Hi students, it's another problem from chemical kinetics. Please take a screenshot of this board. Let's read the question. The mechanism of 2O3 reversibly giving 3O2 is given as O3 reversible arrow O2 plus nascent oxygen atom. This is the first step, followed by the O thus formed plus O3 giving 2O2. So one O2 is formed here, the two other O2 is formed here. The second one is the slow step. So the slow step is the rate determining step. Agreed. So whenever we write the rate law, it is based on the rate determining step. We have to look into the rate determining step to write the rate law. So by looking at then which of the following is the rate law for this reaction? They have given four different rate laws. We have to choose the correct rate law. Okay. Now I explain. See, we always have to write the rate law by looking at the slowest step, which is the rate determining step. Okay, here this step is the rate determining step. So by looking at this, we are start writing from equation 2, slow step, which is the rate determining step. R or rate is equal to rate constant K into concentration of square bracket A into square bracket O3. See, this is a correct rate law, but it has a problem that it is involving a thing that is not a raw substance we have started with. It has been formed during the reaction, square bracket O. So its concentration it cannot be determined very easily. So it is better that we avoid it. Okay. And check for any possibility that we can replace this O. Look the mechanism. Here the first equation involves a reversible process with an equilibrium constant value. By making use of that, we can replace square bracket O. How? Look here, from equation 1, equilibrium constant capital K is equal to square bracket O2 into square bracket O. This square bracket stands for nascent oxygen, whereas now we use the same as concentration square bracket. This square bracket has two different meanings. Here it is suggesting highly reactive, unstable. Here it is concentration. So square bracket O2 into square bracket O divided by square bracket O3. Okay. In that case, square bracket O is equal to cross multiply K into square bracket O3 by O2 from this. Okay. Now we feed back this in the basic rate law. So we can write R is equal to K into, in the place of square bracket O, we write capital K into O3 by O2 into the other O3. Two constants merge to a new constant K dash. Okay. So what is the result? K dash into O3 into O3, O3 square. And this brought to numerator, O2 to the power minus 1. So the final rate equation is equal to rate is equal to K dash into O3 square into O2 to the power minus 1. Here, since we started with the K, we used the K dash. Instead, if we start with the K dash, we can write this as K. So we can accept the final rate law as K into O3 square into O2 to the power minus 1. That is the final rate law. Okay. Kinetics in the problem. So the mechanism of 2O3 giving 3O2 is
രണ്ട് സ്റ്റെപ്പായിട്ടാണ്. ഒ ത്രീ ഗിവിംഗ് ഒ ടു, റിവേഴ്സിബിളി ഗിവിംഗ് ഒ ടു പ്ലസ് നേസന്റ് ഓക്സിജൻ, ഫസ്റ്റ് സ്റ്റെപ്പ്. ആൻഡ് ദ സെക്കൻഡ് സ്റ്റെപ്പ് ദാറ്റ് ഫ്രം ദ സെക്കൻഡ് മോളിക്യുൾ ഓഫ് ഒ ത്രീ ഗിവിംഗ് യു ടു ഒ ടു. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഒരു ഒ ടു ഉണ്ടാവുന്നു, ഇവിടെ രണ്ട് ഒ ടു, ത്രീ ഒ ടു ഉണ്ട്. ഇത് സ്ലോ സ്റ്റെപ്പാണ്. നമ്മൾ എപ്പോഴും റൈറ്റിലോ, ഇനി ചോദ്യം എന്താ വെച്ചാൽ, അങ്ങനെയാണെങ്കിൽ ഇതിൽ താഴെ പറയുന്നതിൽ ഏതാണ് കറക്റ്റ് റെപ്രസെൻറ്റേഷൻ ഓഫ് ദ റേറ്റ് ഇക്വേഷൻ, കറക്റ്റ് റെപ്രസെൻറ്റേഷൻ ഓഫ് ദ റേറ്റ് ലോ, ഇതാണ് ചോദ്യം. അപ്പോൾ നമ്മൾ എപ്പോഴും ഓർക്കണം സ്ലോ സ്റ്റെപ്പ് നോക്കിയിട്ടാണ് റേറ്റ് ലോ എഴുതേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ സ്ലോ സ്റ്റെപ്പ് ഇതാണ്, ദ ഫ്രം ടു വിച്ച് ഇസ് ദ റേറ്റ് ഡിറ്റർമിനിങ് സ്റ്റെപ്പ്. നമ്മൾ എഴുതുകയാണ് റേറ്റ് ലോ, റേറ്റ് കോമ ആർ ഈസ് ഇക്വൽ ടു റേറ്റ് കോൺസ്റ്റന്റ് കെ ഇൻടു റിയാക്ടിങ് കോൺസെൻട്രേഷൻ സ്ക്വയർ ബ്രാക്കറ്റ് ഓ ഇൻടു റിയാക്ടിങ് കോൺസെൻട്രേഷൻ സ്ക്വയർ ബ്രാക്കറ്റ് ഓ ത്രീ. ഇവിടെ ഈ സ്ക്വയർ ബ്രാക്കറ്റ് ഓ നമുക്ക് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഒഴിവാക്കണം. കാരണം എന്താ വെച്ചാൽ അത് നമ്മൾ എടുക്കുന്ന ഒരു കോൺസെൻട്രേഷൻ സാധനമല്ല, അത് റിയാക്ഷന് ഇടയ്ക്ക് വെച്ചിട്ട് ഉണ്ടാവുന്നതാണ്. അതിൻ്റെ കോൺസെൻട്രേഷൻ ഡിറ്റർമൈൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ സംഭവം നമുക്കതിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റുമെങ്കിൽ റീപ്ലേസ് ചെയ്യണം, അതാണ് നിയമം. അപ്പോൾ റീപ്ലേസ് ചെയ്യാൻ ഇവിടെ ഒരു സാഹചര്യം ഉണ്ട്. കാരണം ഒന്നാമത്തെ റിയാക്ഷനിലാണല്ലോ അത് ഉണ്ടാവുന്നത്, അതൊരു റിവേഴ്സ് റിയാക്ഷൻ ആണ്. അപ്പോൾ നമുക്കതിൻ്റെ ഇക്വിലിബ്രിയം കോൺസ്റ്റന്റ് എഴുതി അതിൽ നിന്ന് ഒരു പക്ഷേ സ്ക്വയർ ബ്രാക്കറ്റ് ഒക്കെ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ കിട്ടിയാലോ. നോക്കൂ, ഫ്രം വൺ ഇക്വിലിബ്രിയം കോൺസ്റ്റന്റ് കെ ഈസ് ഇക്വൽ ടു സ്ക്വയർ ബ്രാക്കറ്റ് ഓ ടു ഇൻറ്റു സ്ക്വയർ ബ്രാക്കറ്റ് ഓ ഡിവൈഡ് ബൈ സ്ക്വയർ ബ്രാക്കറ്റ് ഓ ത്രീ അല്ലേ. അങ്ങനെയാണെങ്കിൽ സ്ക്വയർ ബ്രാക്കറ്റ് ഓ ഇസ് ഈക്വൽ ടു ക്യാപിറ്റൽ കെ ഇൻറ്റു ഓ ത്രീ ബൈ ഓ ടു. അപ്പോൾ നമുക്കൊരു റീപ്ലേസ്മെൻറ്റ് കിട്ടി. ഇനി നമ്മളത് ഒറിജിനൽ റേറ്റിൽ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഫീഡിംഗ് ബാക്ക് റേറ്റ് കോൺസ്റ്റന്റ് റേറ്റ് ആർ ഈസ് ഈക്വൽ ടു സ്മോൾ കെ റേറ്റ് കോൺസ്റ്റന്റ് ഇൻഡു ഇക്വിലിബ്രിയം കോൺസ്റ്റന്റ് റേറ്റ് കോൺസ്റ്റന്റ് ഇൻഡു ഇക്വിലിബ്രിയം കോൺസ്റ്റന്റ് ഇൻഡു ഓ ത്രീ ബൈ ഓ ടു ഇൻഡു ഓൾറെഡി ഈ ഓക്ക് പകരം കെ ഇൻഡു ഓ ത്രീ ബൈ ഓ ടു എഴുതി പിന്നെ ഓ ത്രീ എഴുതി. അപ്പോൾ എന്ത് വന്നു, കെ ഡാഷ് കെ രണ്ട് കോൺസ്റ്റന്റ് മെർജ് ചെയ്തിട്ട് പുതിയൊരു കോൺസ്റ്റന്റ് ആയി മാറും, അത് കെ ഡാഷ് ഇൻഡു ഓ ത്രീ സ്ക്വയർ ഡിനോമിനേറ്ററിലെ ഓ ടുവിനെ ന്യൂമറേറ്ററിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഓ ടു ടു ദ പവർ മൈനസ് വൺ. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് പുതിയൊരു ഇക്വേഷൻ കിട്ടി, കെ ഇൻറ്റു ഓ ത്രീ സ്ക്വയർ ഇൻറ്റു ഓ ടു ടു ദ പവർ മൈനസ് വൺ. അപ്പോൾ ഇതാണ് നമുക്ക് അവസാനമായിട്ട് കിട്ടുന്ന റേറ്റ് ലോ. അപ്പോൾ ഇതാണ് ഉത്തരം, ദാറ്റ് ഈസ് ദി ആൻസർ. അപ്പോൾ നമുക്കത് മനസ്സിലായി എന്ന് കരുതുന്നു. ഓക്കെ, ടേക്ക് കെയർ. ആ ഒരു കാര്യം കൂടി, അതിൽ ഇവിടെ കെ ഡാഷല്ലേ, അതിൽ കെ അല്ലേ എന്ന് ആ സംശയം, അതിന് പറയാനുള്ളത് നമ്മൾ അവസാനം കെ റിട്ടേൺ ചെയ്യാൻ വേണ്ടി ഇത് കെ ഡാഷ് എന്ന് എടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ വരുമ്പോൾ കെ ഡാഷ് ഇൻറ്റു കെ എന്ന് വരും. അപ്പോൾ ഫൈനൽ ഇക്വേഷൻ നമ്മൾ കെ റിട്ടേൺ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് കെ തന്നെ ആയിട്ട് കിട്ടും. ഹോപ്പ് യു അണ്ടർസ്റ്റുണ്ട്. ഓക്കെ, ബൈ.